ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ ഒരു ട്രാവൽ വ്ളോഗാണ്. അതായത് ട്രെയിൻ ജേണി. തേർഡ് AC ഗരീബ് രാത്ത് എക്സ്പ്രസ്സിൽ ഞാൻ ട്രാവൽ ചെയ്തൊരു വ്ളോഗാണ്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് തേർഡ് ACയിൽ. അപ്പം ഞാൻ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചാൽ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടൊന്ന് ട്രാവൽ ചെയ്യുമ്പോൾ കൂർക്കം വലിയുണ്ട് ഇത്രയും കഷ്ടപ്പെട്ടൊരു യാത്ര. അത് ഞാനിത് വരാം ആ സ്റ്റോറിയിലോട്ട്. അപ്പോൾ അവിടെയാണ് മെട്രോ സ്റ്റേഷനാണ്, അത് ഇപ്പോഴത്തെ റെയിൽവേ സ്റ്റേഷനാണ്. ഞാൻ സ്റ്റേഷൻ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ട്രെയിൻ ഡീറ്റെയിൽസൊക്കെ ചെക്ക് ചെയ്തു, പ്ലാറ്റ്ഫോം എവിടെയാണെന്നൊക്കെ നോക്കി. അപ്പോൾ 4th പ്ലാറ്റ്ഫോം ആയിരുന്നു. 8:45ക്കാണ് യശ്വന്ത്പൂർ, 5:05 ആകുമ്പോഴേക്ക് പാലക്കാട് എത്തും. മൊത്തം AC കമ്പാർട്ട്മെൻറ്റാണെന്ന് തോന്നുന്നു. ഞാൻ അവിടുന്ന് ഇവിടെ വരെ നടന്നപ്പോഴത്തേക്ക് മൊത്തം AC കമ്പാർട്ട്മെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചു. അപ്പോൾ ട്രെയിനിന് നമ്മൾ AC കമ്പാർട്ട്മെൻറ്റ് കയറുമ്പോഴത്തേക്കും സ്ലൈഡ് ചെയ്യുന്ന ഇതാണ്, ഡോർസാണ്. അത് ഓട്ടോമാറ്റിക് അത് ക്ലോസ് ആവും നമ്മൾ കയറി കഴിയുമ്പോഴത്തേക്ക്. കുറച്ച് സ്ലൈഡ് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ. ലഗേജൊക്കെ ഉണ്ടെങ്കിൽ നല്ല പാടായിരിക്കും. എനിക്കത് കുറച്ച് ടൈറ്റായിട്ട് ഫീൽ ചെയ്തു, അത്രത്തോളം എനർജി ഇല്ലാത്ത പോലെ തോന്നി. സോ കയറി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബർത്ത് എവിടെയാണെന്ന് നോക്കി, എൻ്റെ ബാഗൊക്കെ വെച്ചു. അതാണ് എൻ്റെ ബർത്ത്, ഞാൻ ബാഗ് വെച്ചിട്ടുണ്ട് അവിടെ. സോ ഞാൻ ഇപ്പുറത്ത് ഇരിക്കുകയാണ്. അബു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് കൊണ്ടുള്ള വിൻഡോസൊക്കെ ആണ്. പുറത്ത് നോക്കുമ്പോൾ ബ്ലാക്കാണ്, പക്ഷേ അകത്ത് നമുക്ക് പുറത്തുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് കാണാം. ഒരു കർട്ടനും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അബു വന്നു, ആൾ വരുമ്പോൾ പിന്നെയും സ്നാക്സ് മേടിച്ചിട്ട് വന്നായിരുന്നു. സോ അബു എത്തിയിട്ടൊരു 10 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഫെസിലിറ്റിയുള്ള ട്രെയിനാണ്. ഫുൾ ക്ലോസ്ഡ് ആയതുകൊണ്ട് AC കമ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ടോന്ന് അറിയില്ല, ട്രെയിൻ മൂവ് ആകുന്നൊന്നും നമുക്ക് അത്ര മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഒട്ടും ശബ്ദം ഉള്ളിലോട്ട് വരുന്നില്ല, ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. മേ ബി ഞാൻ ഇതുവരെ ജനറലാണല്ലോ, നോർമൽ സ്ലീപ്പറൊക്കെ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. അതിലൊക്കെ നല്ല നമ്മൾ വിൻഡോസ് തുറന്ന് നോക്കും, അപ്പോൾ കാറ്റും ട്രെയിനിൻ്റെ ടക്ക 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 എന്നുള്ള ശബ്ദമൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെ അല്ലായിരുന്നു. പിന്നെ നമുക്കിവിടെ അവർ താഴെ വിരിക്കാനുള്ളതും പില്ലോ പ്രൊവൈഡ് ചെയ്യും, പില്ലോ കവറ്. പിന്നെ അതിൽ ബേർത്തിൽ പിരിക്കാനുള്ള പൊതുപ്പ്, നമ്മളെ മേലെ പിരിക്കാൻ ഒരു പൊതുപ്പ്, അതിൻ്റെ മേലെ പിരിക്കാൻ തണുപ്പിനുള്ളൊരു പൊതുപ്പ്, ബ്ലാക്ക് കളർ കമ്പിളി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ലൈറ്റിനുള്ള പിൻ പോയിൻ്റ് ഉണ്ട്, നമ്മളെ ഫോൺ ചാർജിന് വെക്കുകയാണെങ്കിൽ ഇവിടെ വെക്കാം. അങ്ങനെ ഫുൾ ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ടാണല്ലോ AC ടയർ നമ്മൾ 3rd ക്ലാസ് ഇപ്പോൾ ബുക്ക് ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ ഉറങ്ങാമെന്ന് പറഞ്ഞ് ഞാൻ കിടന്നതാണേ. പക്ഷെ എൻ്റെ അനുഭവം ഇതായിരുന്നു, കേട്ടോളൂ. എന്നാൽ ശരി, ഇത്രയും തണുപ്പിൽ ഇത്രയും സൗകര്യത്തിൽ കിടന്നുറങ്ങിയ ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എണിക്കോ രാവിലെ എന്ന ഒരു പേടിയിൽ അലാറം വെച്ച് കിടന്ന ഞാനാ. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇത്രയും കൂർക്കാൻ വലിയ, അത് ഒരാളല്ല കേട്ടോ, 2-3 പേര് സെയിം എൻ്റെ അതേ ഒരു ഇതിൽ എല്ലാവരും കൂർക്കം വലിയും. വല്ലാത്തൊരു ശല്യം. ഞാൻ എങ്ങനെയോ നേരം വെളുപ്പിച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. കറക്റ്റ് നമ്മൾ സ്റ്റേഷൻ ഇത്തിരി ഒരിത്തിരി മുമ്പായിട്ട് ഇവരിങ്ങനെ ഒരു സെക്കൻഡ്സ് നിർത്തിയിട്ടു, ഒരു 5 മിനിറ്റ് നിർത്തിയിട്ടു. അപ്പോൾ നമ്മളിങ്ങനെ ഡോറിൻ്റെ അടുത്ത് നിന്ന് വെയിറ്റ് ചെയ്യാന്ന്. ഇനി ഞാൻ ഇവിടെ ബാത്റൂം യൂസ് ചെയ്തായിരുന്നു. നല്ല ക്ലീൻ ആൻഡ് നല്ല ഫെസിലിറ്റിയാണ്. അതുപോലെ ഇവിടെ കൈ കഴുകുന്ന സ്ഥലമായാലും വേസ്റ്റ് ഇടാനുള്ള ഏരിയ ഒക്കെ നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ സ്റ്റേഷനെത്തി ഇറങ്ങി. എൻ്റെ ഒരു റിവ്യൂ എന്ന് വെച്ചാൽ ഞാൻ നോർമൽ സ്ലീപ്പറാണ് പ്രിഫർ ചെയ്യാറ്. ഫസ്റ്റ് ടൈമാണ് ACയിൽ 3rd AC കമ്പാർട്ട്മെൻറ്റിൽ ഞാൻ ട്രാവൽ ചെയ്യുന്നത്. എനിക്ക് പൊതുവേ സീറ്റിൻ്റെ വലിപ്പവും ഇതുമൊക്കെ ചെറുതായിട്ട് തോന്നി കമ്പയർ ടു നോർമൽ സ്ലീപ്പറിനെ വെച്ച് നോക്കുമ്പോൾ. അതെനിക്ക് തോന്നിയാണോ അറിയില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അബുൻ്റെ അടുത്ത് വെച്ചപ്പോൾ അവനും അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. മേ ബി ഇത്രയും പൊതുപ്പ് ഇതൊക്കെ ആയതുകൊണ്ടാണോ എന്തറിയത്തില്ല, മൊത്തത്തിലൊരു അത്ര കംഫർട്ടബിൾ അല്ലാത്ത പോലെ തോന്നി എനിക്ക്. പിന്നെ ഞാൻ കിടന്ന ആ ഒരു ബുഗി അങ്ങനെ ആയിരുന്നു എന്നും അറിയില്ല കേട്ടോ. പക്ഷേ അതല്ലാണ്ട് ഭയങ്കര സൈലൻ്റ് ആയിരിക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് നമുക്ക് ഓരോ ആൾക്കാരൊന്നും ചുമ്മാ അങ്ങോട്ട് നടക്കുക വരിക അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഫുഡൊക്കെ നല്ല ഇതിൽ കഴിക്കാനുള്ള ടേബിളും ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതിൻ്റെ സൈഡിൽ. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷേ എനിക്കെന്തോ ഈ കൂർക്കം വലിയ മൊത്തത്തിൽ ഒക്കെ ഒരു നെഗറ്റീവായിട്ടായിരുന്നു തോന്നി. എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. പിന്നെ AC പൊതുവേ എനിക്ക് ഇഷ്ടമല്ല AC ബസ്സിലൊന്നും ട്രാവൽ ചെയ്യുന്നത്. ഞാൻ ഓപ്പൺ എയർ ആയിട്ടുള്ള നോർമൽ ബസ്സിലൊക്കെ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളാണ്. എനിക്ക് AC പോയാൽ വോമിറ്റിംഗ് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മേ ബി അതായിരിക്കാം. പക്ഷേ
അല്ലാത്തവർക്ക് മേ ബി എനിക്കെന്തോ നോർമൽ സ്ലീപ്പർ മതിയെന്ന് തോന്നി. കൂർക്കം വലിയും മൊത്തത്തിലെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ അലേർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു പ്രീപെയ്ഡ് ഓട്ടോ പിടിച്ചിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു 300-350 റുപ്പീസൊക്കെ ആവുന്നുണ്ട് രാവിലെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ പക്ഷേ പാലക്കാട് നമ്മൾ ഈ ഏർലി മോർണിംഗ് എത്തിയിട്ട് ആ ഒരു പുലർച്ചെ ആ ഒരു ഡാർക്കിന്ന് ലൈറ്റിലോട്ട് വരുന്നൊരു ടൈമിലാണല്ലോ നമ്മളെത്തി, 5 മണി ടു ഒരു 6 മണി ആ ടൈം. അപ്പം നല്ല രസമുണ്ടായിരുന്നു ഈ റോഡിൽ കൂടെ ഒക്കെ പോകാനും യാത്ര ചെയ്യാനൊക്കെ. അങ്ങനെ നമ്മൾ വീടെത്താറായി. ഇതാണ് നമ്മൾ ഹൈവേന്ന് ജസ്റ്റ് ഒന്ന് ടേൺ എടുത്ത നമ്മളെ വീടാണ്. പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ മെഡിക്കൽ കോളേജിനടുത്തായിട്ട് വരും. സോ നമ്മളെത്തുമ്പോൾ നമ്മൾ വെൽക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൂച്ചിക്കൊട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണും വരെ ബൈ.